അപ്പോൾ എന്നെ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മൈക്ക്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ എന്നെ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ സാധനം എന്താണെന്ന് വെച്ചാൽ 5th ക്ലാസ്സിലെ വിക്ടേഴ്സിലത്തെ ഇന്ന് 6-ാം തീയതിയാണ് ബേസിക് സയൻസ്. അപ്പോൾ ഇന്ന് 6/10 ആണ്, October 6. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് വെച്ചാൽ ഫ്ലോട്ടിങ് അതായിരുന്നു. അപ്പോൾ നമ്മളെ വർക്കൊക്കെ വന്നിട്ടുള്ള ഫ്ലോട്ടിങ്ങും സിങ്കും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയിലോട്ട് നേരെ പോകാം. അപ്പോൾ നമുക്ക് കോക്കൊക്കെ ഇട്ട് നോക്കണം. കോക്ക്, സേഫ്റ്റി പിൻ. അപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം നിറച്ചിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മുടെ മൈക്ക് നമ്മളിതാ ആദ്യം ചെയ്യാൻ പോകുന്നത് മാർക്കറാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ 3 സാധനങ്ങളാണ്. ആ 3 സാധനങ്ങൾ എന്ന് വെച്ചാൽ നമ്മളെ ഒന്ന് ഈ മാർക്കർ, പിന്നെ ഒന്ന് സേഫ്റ്റി പിൻ, ഒന്ന് തുന്നണ പിൻ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് കൊള്ളും. അപ്പോൾ ഇത് സിങ്കാണോ ഫ്ലോട്ടാണോ എന്ന് നോക്കാം. റെഡി? ആദ്യം നമുക്ക് ടോപ്പ് നോക്കാം, മൂടി നോക്കാം. വെളിച്ചം ഓക്കെ അല്ലേ? അത് ഞാൻ ഇട്ടതല്ല, എൻ്റെ നിന്ന് അറിയാണ്ട് പോയതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ടോപ്പ് ഫ്ലോട്ടാണ്. ടോപ്പ് ഫ്ലോട്ടാണെന്ന് വെച്ചാൽ മൂടി ഫ്ലോട്ടാണ്. മൂടി നോക്കാം. എത്ര ഊതിയിട്ടും അടിയിലേക്ക് പോകണില്ല. ഇനി നമുക്ക് ഇതെടുക്കാം, ടോപ്പ് എടുക്കാം, മൈക്കൊക്കെ ഇവിടെ വെക്കാം. ഇതിൽ വെള്ളമൊക്കെ കയറിയിട്ടോ. നമുക്ക് മാർക്കർ മാത്രം. ഇത് ഫ്ലോട്ടാണോ സിങ്കാണോ? ഞാൻ ആദ്യം ഫ്ലോട്ടാണെന്നാണ് പറയുന്നത്. ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല. ഫ്ലോട്ടാണ്. ഇത് രണ്ടും ഫ്ലോട്ടാണ്. ഇത് വെച്ചാലും ഫ്ലോട്ടാണ്. ആരും നല്ല മാർക്കറൊന്നും ചെയ്യരുത്. ഇത് കേടായ മാർക്കറാണ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. എന്താ ഫ്ലോട്ടാണിത്, പൊന്തി നിൽക്കുന്നതാണ്. ഇനി നമുക്ക് പിന്നെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഫ്രണ്ട്സ്, നമ്മളിതാ അത് ഇടാൻ പോവുകയാണ്. അപ്പോൾ നമുക്കത് ഇട്ടാലോ? നമുക്കത് ഇട്ടാം. നമ്മളെ ഈ പിന്നാണ് കാണുന്നുണ്ട്. കുറച്ച് മേലെന്ന്, അല്ലെങ്കിൽ ആദ്യം താഴെ ഇട്ട് വെക്കാം. 1 2 3 സ്റ്റാർട്ട്. ഇട്ടു. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, സിങ്കാണ്. ഇത് നമ്മളെ മാഗ്നറ്റ് പോലെയാണ് പോണം. വെറുതെ ഇട്ടാൽ മതി. മാഗ്നറ്റ് പോലെ മേലെ നിന്നിട്ട് പിന്നെ പറയേ വേണ്ട. ഇത് നമ്മളെ ഇത് ഒന്നും പോലെ അല്ല, ഇത് വേഗം പോകുന്നുണ്ട്. നമുക്ക് ഒന്ന് ഫ്ലോട്ട് പോലെ വെക്കാൻ നോക്കാം കേട്ടോ. നോക്കിയിട്ടും കാര്യമില്ല. ഇവിടെ പിന്നെ ഇവിടെ. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ ഒന്ന് കാണൂ നിങ്ങൾ. അപ്പം ഞാൻ ഇപ്പോൾ മറ്റേ പിന്നെടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇതൊക്കെ ചെയ്യും. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ചെയ്യുമ്പോൾ ഒന്നും പറ്റാതൊക്കെ നോക്കുക. സൂചിയുണ്ട്, തുന്നണ സൂചിയാണ്. ഇത് മറ്റേതൊക്കെ എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണില്ല. നിങ്ങൾക്ക് എൻ്റെ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇത് ഫ്ലോട്ടാണെന്ന് മനസ്സിലായി, ഇത് സിങ്കാണെന്ന് മനസ്സിലായി. എനിക്ക് തോന്നുന്നു, ഞാനിത് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇത് സിങ്കാണോ ഫ്ലോട്ടാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. തോന്നുന്നു ഫ്ലോട്ടാണെന്ന്. തൊട്ടുപോയി. റെഡി? 1 2 3 സ്റ്റാർട്ട്.
ഇതും അതെ മാഗ്നറ്റ് പോലെയാണ് പോണത്. കണ്ടോ? ഇത്ര പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് തുണി ഒന്ന് നോക്കിനെ. ഇത് നമ്മൾ ഇന്തൊക്കെ തുടക്കണ പഴയ തുണിയാണ്. ശരി, മുങ്ങിയിട്ടില്ല. ചുരുട്ടി കൊട്ടിയിട്ട് വെക്കാം. എന്നിട്ട് ചുരുട്ടി കൊട്ടിയിട്ടു. ഫ്ലോട്ടാണ്. ഓക്കെ, ഫ്ലോട്ടാണ്. എനിക്കറിയാം. അറിയാമെന്നല്ല, ഈ തോന്നിയിരുന്നത് ഫ്ലോട്ട് എന്നാണ്. ഇനി നമ്മൾ എന്താ ഇടാൻ പോകണമെന്ന് വെച്ചാൽ തുണിയൊക്കെ ഒന്ന് മാറ്റുക. ഇത് നമ്മളെ ഓസുമൊക്കെ കുത്തുന്ന കണക്ടർ ആണ്. ഫ്ലോട്ട്. മൈ ഗോഡ്, അത് ബോട്ടിൽ ഓട്ടുണ്ടായ പോലെ ആയി. ആദ്യം ഫ്ലോട്ടായി നിന്ന് പിന്നെ മുങ്ങി. പിന്നെ ചെറിയ പാത്രമായതുകൊണ്ടായാലും സ്പേസ് ഇല്ല. എന്തായാലും ഇത് എന്താണെന്ന് ശരിക്കും മനസ്സിലായില്ല. ഇതിപ്പോൾ സിങ്കാണ്, പക്ഷേ ഫ്ലോട്ടുമാണ്. അങ്ങനെ പറയാൻ പറ്റില്ല. ഒറിജിനൽ സിങ്കാണ്. ഞാൻ വെറുതെ പറഞ്ഞാണ്. സിങ്ക് എന്ന് വെച്ചാൽ താഴെ ഇങ്ങനെ നിൽക്കും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ബോട്ടിലാണ്. പ്ലാസ്റ്റിക് ബോട്ടിൽ ഇത് സാനിറ്റൈസറിൻ്റെ ആണ്. നമുക്ക് ഇട്ട് നോക്കിയാലോ? റെഡി, 1 2 3 സ്റ്റാർട്ട്. നമുക്ക് ഇടാം. അപ്പം നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഓർത്ത് വെക്കണമെന്ന് വെച്ചാൽ ഫ്ലോട്ടാണ്. ബോട്ടിലൊക്കെ ഫ്ലോട്ടാണ്. ഇതാ ഞാൻ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ എന്തായാലും ഫ്ലോട്ട് തന്നെ ആയിരുന്നു. ഫ്ലോട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കുക. ടാറ്റാ, ബൈ ബൈ, സീ യു. ടാറ്റാ.